പോയില്ലേ. ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ പാർത്തിരുന്നു രജപാലകർ ദേവനാദം കേട്ടു ആമോദരാ. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ പാർത്തിരുന്നു രജപാലകർ ദേവനാദം കേട്ടു ആമോദരാ. വർണ്ണരാജികൾ വിടരും രാവിൽ വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ താരകരാജകുമാരിയോടൊത്തന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ. അന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ. താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു. താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു. തേജസ് മുന്നിൽ കണ്ടു അവർ ബേഥലേം തന്നിൽ വന്നു. തേജസ് മുന്നിൽ കണ്ടു അവർ ബേഥലേം തന്നിൽ വന്നു. രാജാധിരാജന്റെ പൊൻതിരുമേനി രാജാധിരാജന്റെ പൊൻതിരുമേനി അവർ കാലിത്തൊഴുത്തിൽ കണ്ടു. വർണ്ണരാജികൾ വിടരും വാനിൽ വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ താരകരാജകുമാരിയോടൊത്തന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ. മന്നവർ മൂവരും ദാവീദിൻ സുതനേ. മന്നവർ മൂവരും ദാവീദിൻ സുതനേ. കണ്ടു വണങ്ങിടുവാൻ അവർ കാഴ്ചയുമായി വന്നു. കണ്ടു വണങ്ങിടുവാൻ അവർ കാഴ്ചയുമായി വന്നു. ദേവാദിദേവന്റെ തിരുസന്നിധിയിൽ ദേവാദിദേവന്റെ തിരുസന്നിധിയിൽ അവർ കാഴ്ചകൾ വെച്ചു വണങ്ങി. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ പാർത്തിരുന്നു രജപാലകർ ദേവനാദം കേട്ടു ആമോദരായി. വർണ്ണരാജികൾ വിടരും വാനിൽ
വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ താരക രാജകുമാരിയോടൊത്തന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ. ശോഭിൻ നന്നായിട്ട് പാടി, ഒരുപാട് സന്തോഷം. അപ്പോൾ ശോഭിന് പഴയ പാട്ടുകളാണോ പുതിയ പാട്ടുകളാണോ കൂടുതൽ പാടാൻ ഇഷ്ടം? എനിക്ക് പഴയ പാട്ടാണ് ഇഷ്ടം. അതെ, പഴയ പാട്ടുകൾ പാടുമ്പോഴാണ് നമുക്ക് കൂടുതൽ കംഫർട്ടബിൾ. ഓക്കെ. അപ്പോൾ എങ്ങനെ പുതിയ സംഗീതത്തിനോടാണോ പഴയ സംഗീതം? അങ്ങനെ സംഗീതം വെച്ച് നോക്കുമ്പോൾ ഏത്? പുതിയ പാട്ടുകൾ കൂടുതലധികം പാട്ടുകളൊന്നും നമ്മുടെ മനസ്സിലങ്ങ് തങ്ങി നിൽക്കുന്നില്ല. പഴയ പാട്ടുകൾ എപ്പോഴും നമുക്ക് കേൾക്കാനും പാടാനും സുഖമുള്ളതാണ്. അതെ അതെ, തീർച്ചയായിട്ടും. പഴയ പാട്ടുകൾ എന്നും മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കും, എപ്പോഴും ഇങ്ങനെ നമുക്ക് പാടാനും സൗകര്യമാണ്. പുതിയ പാട്ടാകുമ്പോൾ നമ്മളെപ്പോ പാടി അങ്ങ് വെറുതെ ഇങ്ങനെ പോകും. ഏതെങ്കിലും വേറെ ഏതെങ്കിലും ഒരു പാട്ട്, പഴയ പാട്ട് പാടാം. ഓക്കെ, പാടിക്കോളൂ. പാടിക്കോ. ഹൃദയ സരസിലേ പ്രണയ പുഷ്പമേ ഹൃദയ സരസിലേ പ്രണയ പുഷ്പമേ ഇനിയും നിൻ കഥ പറയൂ. ഹൃദയ സരസിലേ പ്രണയ പുഷ്പമേ ഇനിയും നിൻ കഥ പറയൂ. അർത്ഥനിമീലിത മിഴികളിലൂറും അശ്രുബിന്ദുവൻ സ്വപ്നബിന്ദുവോ. ഹൃദയ സരസിലേ പ്രണയ പുഷ്പമേ ഇനിയും നിൻ കഥ പറയൂ, നീ പറയൂ. എഴുതാൻ വൈകിയ ചിത്രകഥയിലെ ഏഴകുള്ളൊരു നായിക നീ. എഴുതാൻ വൈകിയ ചിത്രകഥയിലെ ഏഴകുള്ളൊരു നായിക നീ. എന്നനുരാഗതപോവനസീമയിൽ എന്നനുരാഗതപോവനസീമയിൽ ഇന്നലെ വന്ന തപസ്വിനി നീ. ഹൃദയ സരസിലേ പ്രണയ പുഷ്പമേ ഇനിയും നിൻ കഥ പറയൂ. അർത്ഥനിമീലിത മിഴികളിലൂറും അശ്രുബിന്ദുവൻ സ്വപ്നബിന്ദുവോ. ഹൃദയ സരസിലേ പ്രണയ പുഷ്പമേ ഇനിയും നിൻ കഥ പറയൂ, നീ പറയൂ.